കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകപാലപാലന്മാരിരുവരും ദൃശ്യമുഖാദിവാസസ്ഥലേ സന്തതം നിശ്വാസം ഉൾക്കൊണ്ടു വിപ്രലാപത്തോടും സീതാ വിരഹം കുറഞ്ഞു കരകയും ചൂടായുധാസ്യമൊഴുത്തു പറകയും ആദികലം നടന്നെടുക്കും വിലോമീതനകരം സത്വരം മന്ത്രികളോടും കുതിച്ചുവാൻ തക്കമായ ശൈലാന്തമേറിയിടാൻ മാരുതിയോട് ഭയേന ചൊല്ലിയിടാനായി വരുന്നതിലുള്ള സന്നദ്ധരായി നേരെ ധരിച്ചു വരികണീ വേഗേന നീരന്മാരെത്രയുമെന്ന് തോന്നും കണ്ടാലത്രനും ചൊൽക്കയാലെന്നെ ബലാലയോ നിഗ്രഹിപ്പാനായി വരുന്നവരെല്ലാം ഈ വിക്രമമുള്ളവരെത്രയും തേജസാദിക്കുകളൊക്കെ വിളങ്ങുന്നു കണ്ടനി താപസവേഷം ധരിച്ചിരിക്കുന്നത് ചാപബാണാസി ശസ്ത്രങ്ങളും ഉണ്ടല്ലോ നീ ഒരു വിപ്രവേഷം കൊണ്ടുവരും അവരോട് വായുസുതാരെന്ന് ചോദിച്ചറിയണം ഭക്ത നേത്രാലാഭഭാവങ്ങൾ കൊണ്ടവത്തിത്തം എന്തെന്നതറിഞ്ഞാൽ വിരവിന്നെ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടും നമ്മുടെ ശത്രുക്കളെങ്കില തല്ലെങ്കിൽ നിന്നുടെ പ്രസാദമാണ്ട സ്നേഹ സംജ്ഞയ മിത്രമെന്നുള്ളതും എന്നോട് ചൊല്ലണം കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവർ ബ്രഹ്മചാരി വേഷമാലഭ്യ സാദരം അന്തസാദരം നമസ്കരിച്ചേടിനാനന്ദനാപുത്രനും ഭദ്രപാദാംബുജം പഞ്ചവിലോചനന്മാരായ മാനവകുഞ്ചരന്മാരെ തൊഴുതു വീന്തനായി അങ്കജൻ തന്നെ ജയിച്ചൊരു കാന്തി പോലിങ്ങനെ കാണാൻ നിങ്ങൾ ഇരുവരുമാരെന്ന് അറിയില്ലാഗ്രഹമുള്ളതോ നേരെ പറയണമെന്നോട് സാദരം ദിക്കുക ആത്മഭാസേക ശോഭിപ്പിക്കും അർക്കമിരാണം സാഗരന്മാരെന്ന് തോന്നുന്നു ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാരെന്നാൽ ലോക്യതേജസിപാതി സജീവനേ വിശേഷവീരന്മാരായ യുവാക്കള അശ്വിനി ദേവകളോ മറ്റതെന്നിയെ വിശേഷ കാരണഭൂതന്മാരായോട് വിശരൂപന്മാരാമീശ്വരന്മാർ നിങ്ങൾ നൂനം പ്രധാന പുരുഷന്മാർ മായിയാമാനുഷാകാര്യം സഞ്ചരിക്കുന്നതോ ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിന് ഭക്താനമഹീതലേ പന്നുരാജന്യവേഷേണ പിറന്നോരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ കർത്തും ജലസ്ഥിതി സംഹാര സർപ്പങ്ങൾ ഉജ്ജതോ ലീലയാ നിത്യ സ്വതന്ത്രമാത്മത്തി നൽകും നരനാരായണന്മാരെന്നു താരിലെന്ന് തോന്നുന്നു നിരന്തരം ഇത്തം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടുവൻ പശ്യസകൈവടരൂപിണം ദക്ഷിണാനിശേഷ ശബ്ദശാസ്ത്രമനേന സ്വതം ഇവരപശബ്ദമെങ്ങുമേ വാക്യങ്ങൾ നല്ല വൈയാകരണങ്ങളുടെ നിർണയം മാനവീരന്മപ്പോൾ അരുൾ ചെയ്തു വാനര ശ്രേഷ്ഠനെ നോക്കിലൊരുതരം രാമൻ എന്നുടെ നാമം ദശരഥ ഭൂമിപാലൻ പ്രവനയം തന്നെ ഇവൻ മമസോദരനാകിയ ലക്ഷ്മണൻ കേട്ട നീലാതമൂലം പരമാത്മ മഹാമതേ ജ്ഞാനീയാകിയ സീതയെന്നുണ്ടൊരു മാനിയെന്നുടെ ഭാമിനി കൂടവേ കാതീമകേന കാനനസീമനിയാജന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യെ വസിക്കുന്ന നാൾ അതിചണ്ഡനായ ഒരു നിശാചരൻ വന്നുടൻ ജാനകി ദേവിയെ കട്ടുകൊണ്ടേടിനാൻ താനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു പണ്ടിൽ അവളെ ഒരിടത്തുവിൻ നിഹ കണ്ടു കിട്ടി മന്ത്രികളായ ഞങ്ങൾ 4 പേരുണ്ടല്ലോ സംഗതം കൂടെ പിരിയാതെ വാഴുന്നു അഗ്രജനാകിയ ഭാര്യ കവീശ്വരനെ നാട്ടിക്കളഞ്ഞിടിനാൻ തപ്പിയെ സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ ദൃശ്യമുഖാതലം സങ്കേതമായി വന്നു വിശ്വാസം കൊണ്ടിരിക്കുന്നതിൽ അക്കാലനായുള്ളൊരു വാസനൻ മഹാവതേ നാടേയം ഹനുമാൻ അഞ്ചനാത്മജനായൊക്കെ രക്ഷിച്ചുകൊള്ളണമേ സുഗ്രീവനോട് സഖ്യം ഭവാനന്ദങ്ങൾ നിഗ്രഹിക്കാം ഇരുവർക്കു വരികളെ വേദനയാമതിനാകോളം ആശനാലംബരം മറ്റെനിക്കില്ല ദൈവമേറ്റം തിരുമനസ്സെങ്കിൽ എഴുന്നള്ള ഉൾത്താവമെല്ലാം അകലും ദയാനിരെ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിലാമാറുമാരുതി പോകാം മസ്കന്ധമേറിയിടുവിൻ നിങ്ങളാകുലഭാവങ്ങളെ കളഞ്ഞാലും അപ്പോഴും ശബരിതൻ വാക്കുകൾ ഒത്തുകൊണ്ട് കലനേത്രൻ അനുവാദവും ചെയ്തു സുഗ്രീവ സഖ്യം ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലാമാറുമാരുതി സുഗ്രീവ സംഗീതവും കൊണ്ട് ചെന്നിടിനാൻ വ്യഗ്രഹളി ഭാസ്കരനന്ദന ഭാഗ്യമോ ഭാഗ്യമോത്തോളം എത്രയും ഭാസ്കര വംശ സമുദ്ഭവനാന്മാരായ രാമനും ലക്ഷ്മണനാകും അനുജനും അമ്മകാരാവിടെ എഴുന്നള്ളി സുഗ്രീവനോട് പറഞ്ഞ അദ്രീശ്വരാഗ്രേ മഹാതരിശ്ചായാതരേ തഥാ വിശ്വേകനായന്മാരാ കുമാരന്മാർ വിശ്രാന്തചേതസാമിന്നരുളേടിന വാദാത്മജൻ പരമാനന്ദം ഉൾക്കൊണ്ടു നീതിയോട് ആത്മജനോട് കല്ലിനാൻ ഭീതികളുടെ നീമിത്ര ഗോത്രേ വന്നു ജാതന്മാരായ യോഗേശ്വരന്മാരെ ശ്രീരാമ ലക്ഷ്മണന്മാർ എഴുന്നള്ളിയതാരെയും വേദിക്ക വേണ്ട ഭവാനിനി വേഗേന ചെന്ന് വന്ദിച്ചു സഖ്യം ചെയ്തു ഭാഗവത പ്രിയനായി വസിച്ചിടുക പ്രീതനായ ഒരു സുഗ്രീവനും അന്നേരം ആദരപൂർവ്വം
മനസ്സിലായ സസംഭ്രമം വിഷ്ടവനാത് നിന്നരുളിയിടുവാൻ വിഷ്ടരാർത്ഥം നല്ല വല്ലവജാലങ്ങൾ പൊട്ടിച്ചതിനീരിട്ടാനത് ലക്ഷ്മണനോടിച്ചിട്ടത് കണ്ടു സൗമിത്രി സുഗ്രീവനും ഉഷ്ടമോതാലൊടിച്ചിട്ടരുളീടിനാം ദൃഷ്ടി കൊണ്ടെല്ലാവരും നഷ്ടമായി വന്നു സന്താപ സന്ദർഭം മിത്രാഞ്ജനോട് ലക്ഷ്മണ ശ്രീരാമവൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ധീരനാം ആദിത്യനന്ദനൻ മോദേന ശ്രീരാമചന്ദ്രനോടാശു ചൊല്ലിയിടിനാൻ നാരീമണിയ ജാനകി ദേവിയാരായ ആരാണെന്നറിഞ്ഞു തരുന്നുണ്ടോ ഗമയം ശത്രുവിനാശത്തിനടിയനൊരു മിത്രമായി തന്നെ ചെയ്യാൻ പ്രവാജ്ഞാവശാൽ ഏതൊരിതു നിരൂപിച്ചു കേട്ടിക്കരുതാദികളൊക്കെ അതെറ്റുവാൻ നിർണയം രാവണൻ തന്നെ സകുലം വധം ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുകൊണ്ട് ഞാനൊരവസ്ഥ കണ്ടേനൊരു നാളും അനുഭവിരാതരഞ്ഞു കേട്ടിയിടണം മന്ത്രികൾ നാലുപേരും ജ്ഞാനമായ കലാന്തേ വസിക്കുന്ന കാലം ഒരു ദിനം പുഷ്കരനേത്രയായ ഒരു കരുണിയെ പുഷ്കരമാക്കിയെണ്ണ കൊണ്ടുപോയാനൊരു രക്ഷോ വരനതു നേരമസുന്ദരി രക്ഷിപ്പതിനാരുമില്ലാതെ രാമരാമേജി മുറയിടുന്നവൾക്കവ പാമിനി തന്നെ അവരവരു ഉത്തമയാമകൾ ഞങ്ങളെ പാർവതേന്ദ്രോത്തമാകെ നേരം വരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞാഭരണങ്ങൾ ഗ്രീശ്വരോപരി നിക്ഷേപണം ചെയ്താൽ ഞാനത് കണ്ടിങ്ങെടുത്ത് സൂക്ഷിച്ചു വെച്ചത് കാണണമെങ്കിലോ കണ്ടാലും ജാനകി ദേവി തന്നെ ആഭരണങ്ങളല്ലോ ഭവാനറിയാമല്ലോ എന്ന് പറഞ്ഞതെടുത്ത് കൊണ്ടുവന്നു മന്നവൻ തൻ തിരുമുമ്പിൽ വെച്ചിരിക്കാൻ ആമോദനേത്രൻ എടുത്തു നോക്കും നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു എന്നെ കണക്കെ പിരിഞ്ഞിതോ നിങ്ങളും തന്നെ ദേവിയോടയോ സീതേ ജനകാന്തികളായതാലോചനെ രോദനം ചെയ്തു വിഭൂഷണ സഞ്ജയമാതിപൂർവം തിരുമാറിനോ ഊർജിയും പ്രാകൃതന്മാരാൻ പുരുഷന്മാരെ പോലെ ലോകേകനാഥൻ കരഞ്ഞു തുടങ്ങിനാൻ ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോട് പറഞ്ഞതോ ലക്ഷ്മണൻ ദുഃഖിയായി രാവണൻ തന്നെയും മക്കളെ ശ്രേഷ്ഠ സഹായിന വൈകാതെ നിഗ്രഹിച്ച അമ്പുതനേത്രയാം സീതയെ കൈക്കൊണ്ടുകൊള്ളാം സീത പ്രഭോഹരെ സുഗ്രീവനും പറഞ്ഞാൽ കേട്ടുടൻ വെറിയായേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാൽ വീടുവൻ ദേവിയെ കൈക്കൊള്ളുകയും ദരിദ്രീപദേവിക്കോ ലക്ഷ്മണ സുഗ്രീവ വാക്കുകളിങ്ങനെ ദർശനം കേട്ടു ദശരഥപുത്രനും ദുഃഖമൊക്കെ ചുരുക്കി മെരുവിനാർ മക്കളെ ശ്രേഷ്ഠനാമാറ്റിയം നേരം അഗ്നിയെയും ജലിപ്പിച്ച് സുഖമായ രത്നവും പാത്രുജയിപ്പിച്ചു സത്യവും സുഗ്രീവരാഘവന്മാർ അഗ്നിസാക്ഷിയാ സത്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്ന് ഉറച്ച ആത്മഭേദം കളഞ്ഞു തങ്കമായ ശൈലാഗ്രേ മരുവിന ബാലിയും താനും പിണക്കമുണ്ടായതിന് മൂലമെല്ലാം ഉണർത്തിച്ചെരുവിയിടിനാൻ ബലി സുഗ്രീവ വിരോധ കാരണം പണ്ട് മായാവിയും നരാസുരേശ്വരനുണ്ടായതുമായി തന്നുടെ പുത്രനായി യുദ്ധത്തിന് ആരുമില്ലാനും മതിച്ചവനും ധതനായി നടന്നിടും ദശാന്തരെ കിഷ്കിന്ധയാം ഗുരുബുക്കു വിളിച്ചതു മർക്കടാധീശ്വരനാകിയ ബാലിയെ യുദ്ധത്തിനായി വിളിക്കുന്നത് കേട്ടതിക്കുദ്ധനാം ബാല്യ ഉറപ്പെട്ടു ചെന്നുടൻ കൃഷികൾ കൊണ്ട് താടിച്ചതു കൊണ്ടതി ദുഷ്ടനാം തെറ്റിനും പേടിച്ചു മണ്ണിനാൻ വാനരശ്രേഷ്ഠനുമോടി എടുത്തിടിനാനും അത് കണ്ടു ചെന്നിതു പിന്നാലെ താനവൻ ചെന്നു ഗുഹയിൽ ഉൾപ്പൂക്കിയതു വാനരശ്രേഷ്ഠനോട് എന്നോട് ചൊല്ലിനാൻ ഞാനതിൽ മുഖ്യവൻ തന്നെ ഒടുക്കുവാൻ മൂലം വിലധാരിപ്പിക്ക നീ നിർഭയം ക്ഷീരം വഴിയിൽ അസുരൻ മരിച്ചിടും വഴിയിൽ അടച്ചുപോയി വാട്ട് നീ ഇത്തം പറഞ്ഞതിൽ പൊക്കിതു ബാലിയും തത്രവിലധാരി നിന്നേ നടിയനും പോയതു കാലം ഒരു മാസം മുന്നിട്ടു ആഗതനായതുമില്ല കവീശ്വരൻ വന്നത് ചോര വിലാമുഖം തന്നിൽ നിന്നുള്ളിൽ നിന്ന് വന്നു പരിതാപവും അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിച്ചാനെന്നുറച്ചു ഞാനും കഥാ ദുഃഖം ഉൾക്കൊണ്ട് കിഷ്കിന്ധ ബുക്കിയിടിനെ മക്കളവിലും ദുഃഖിച്ചത് കാലം വാനരാധീശ്വരനായ അഭിഷേകവും വാനരേന്ദ്രന്മാരെനിക്കു ചെയ്തിടിനാർ ചെന്നിതു കാലം കുറഞ്ഞു പിന്നെയും വന്നിതു ബാലി മഹാബലാത്തത കല്ലിട്ടു ഞാൻ വിളദ്വാരമടച്ചത് കൊല്ലുവാനെന്നോർത്തു കോപിച്ചു ബാലിയും കൊല്ലുവാൻ എന്നോടടുത്തു വരേന ഞാൻ എല്ലായിടവും പാഞ്ഞിരിക്കൊരുതാഞ്ഞെന്നും നീളെ നടന്നുഴന്നേടും ദശാന്തരെ ബാലി വരികയില്ലാത്ത ശാപത്തിനാൽ ദൃശ്യമുഖാതിരെ വന്നിരുന്നേടിന് വിശ്വാസമോട് ഞാൻ വിശ്വനാഥ മൂടനാമ്പാടി പരിഗ്രഹിച്ചേടിനാലോടനാകമ്മല്ല പതന്നെയും നാടും നഗരവും പത്നിയും എന്നുടെ വീടും വിരിഞ്ഞു ദുഃഖിച്ചിരിക്കുന്നു ഞാൻ തൽപാക പങ്കേരു സ്പർശക്കാരനാൽ ഇപ്പോൾ അതീവ സുഖവും ഉണ്ടായി വന്നു മിത്രാജ്ഞയോക്തികൾ കേട്ടോൽ അനന്തരം മിത്രദുഃഖേന സംതപ്തനാം രാഘവൻ ചിത്തകാരുണ്യങ്ങളടങ്ങിലും നാന്തവശത്രുവിനെ കൊന്നും രാജ്യവും മിത്രവും എല്ലാം അടക്കിത്തരുവൻ ഞാൻ സത്യമിതു രാമഭാഷിതം കേവലം
മാനവേന്ദ്രോക്തികൾ കേട്ടു തെളിഞ്ഞൊരു പോന്നു ബാനോ തനേനും ഇങ്ങനെ ചൊല്ലിനാൻ സ്വർലോകനാഥജനാകിയ ഭാര്യയെ കൊല്ലുവാനെ ബ്രഹ്മണിയുണ്ടു നിർണയം എല്ലാവനോളം കൊലം മറ്റൊരുവനും ചൊല്ലുവൻ ബാലനൻ ബാഹുപരാക്രമം ദുന്ദുബിയാവും മഹാസുരൻ വന്നു കിഷ്കിന്ദ അവരദ്വാരിമാണു പ്രവേശമായി യുദ്ധത്തിനായി വിളിച്ചൊരു നേരത്തതികുണ്ടനാമ്പാലി പുറപ്പെട്ടു ചെന്നുടൻ ശൃംഗം പിടിച്ചു പതിപ്പിച്ചു ഭൂമിയിൽ കപ്പലുപ്പിച്ച വെട്ടിപ്പറിച്ചുടൻ ഉത്തമാംഗത്തെ ചുരുക്കി എറിഞ്ഞു ദൂരക്കവും വീണുമതാകാശ്രമസ്ഥലെ ആശ്രമദോഷം വരുത്തിയ ബാലിപോം ദൃശ്യവും കാതലത്തിങ്കൽ വരുന്നാകിൽ ബാലിയുടെ തല പൊട്ടിത്തെറിച്ചുടൻ കാലം വാക്യഗൗരവാൻ എന്ന് ശപിച്ചതു കേട്ടു കവീന്ദ്രനും അന്നു തുടങ്ങി ഇവിടെ വരുവില്ല ഞാനും അതുകൊണ്ടിവിടെ വസിക്കുന്നു മനസ്സേ ഭീതി കൂടാതെ നിരന്തരം ദുന്ദുവിതന്റെ തലയിൽ കണ്ടൊരു മന്ദരം പോലെ കിടക്കുന്നു ദുർമുഖാനത്തിലെടുത്തതിങ്ങിടുന്ന ശക്തന് കൊണ്ടുപോകും കവിവീരരെ നിർണയം എന്നത് കേട്ട് വിരിച്ചു ഉത്തമൻ എന്നത് കണ്ട് തെളിഞ്ഞു സുഗ്രീവനും തങ്ങളുടെ മന്ത്രികളും വിസ്മയപ്പെട്ടു നന്നു പുകഴ്ന്നവർ നന്നായി തൊഴുതു നിന്നിടിന പിന്നെയും അക്കാർണയൻ പറഞ്ഞിടിനാൻ സപ്തസാലന്മേലയല്ലോ പാലിക്കുമൻ മൽപിടിച്ചിടുവാനായുള്ള സാലന്മേലും ഇവയെന്നറിഞ്ഞാലും പുത്രൻ പിടിച്ചളക്കും നേരം പത്രങ്ങളെല്ലാം പൊഴിഞ്ഞു പോമേനും വട്ടത്തിൽ നിൽക്കും ഇവറ്റേ അമ്പേര് പൊട്ടിക്കൽ ബാല്യെ കൊല്ലായി വരും ദൃഢം സൂര്യാനുജ്യോതികളിൽ ദൃശ്യം കേട്ടൊരു സൂര്യാന്യൂർഭൂതനാകിയ രാമനും ചാപം കുഴിയെ കുലച്ചൊരു സായികം ശോഭയോടെ സാധനങ്ങളെ വിളക്കും പുറപ്പെട്ടു സൈലവും ഭൂമിയും വേദിച്ചു പിന്നെയും ബാണം ധരിച്ചു തിരിഞ്ഞു വന്ന ആസുരൻ ോടനന്തരം വിസ്മയനായ ഒരു ബാനന്തനേനും സസ്മിതം കൂട്ടിത്തൊഴുതു ചൊല്ലിയിടിനാൻ സുഗ്രീവസ്തുതി സാക്ഷാൽ ജഗന്നാഥനാം പരമാത്മ സാക്ഷിഭൂതം നിർണയം പണ്ടു ഞാൻ ചെയ്ത ഒരു പുണ്യഫലോദയം കൊണ്ടു കാണാനും എനിക്ക് യോഗം വന്നു ജന്മ മരണം നിർത്തി വരുത്തുവാൻ നിർമ്മലന്മാർ ഭജിക്കുന്നു ഫലൽപദം മോഷതനായ ഭവാനെ ലഭിക്കയാൻ മോഷമൊഴിഞ്ഞപേക്ഷിക്കുന്നതില്ല ഞാൻ പുത്രധാരാത്ത രാജ്യാദി സമസ്തവും വ്യക്തമത്വേന്തവമായ രചിതം ആകയാൽ മേ മഹാദേവ ദേവേശ മറ്റാകാംക്ഷയില്ല ലോകേശ പ്രസീദമേ യാത്തമാനന്ദാനുഭൂതികരം പരം പ്രാപ്തോഹമാകന്ദഭാഗ്യഫലോദയാൻ മണ്ണിനായി ഒഴി കുളിച്ച നേരം നിമിതം നിലവിച്ചതുപോലെ രഘുപതി ധർമ്മദാനവ്രത തീർത്ഥതപക്രതു കാമഭോക്തേഷ്ടാദികൾ കൊണ്ടൊരുത്തനും അന്നുകൂടാ ബഹുസംസാരനാശനം ബ്രഹ്മയം തൽപാദഭക്തി കൊണ്ടെന്നീ തൽപാദപത്മാതുലോഹനം കേവലം യാതൊരുത്തന്നു ചിത്തം നിന്തിരുവഴി പാതാപുരത്തിളകാതു വയ്ക്കുന്നു കാക്ഷണം പോലും എന്നാകിലവൻ തനിക്കൊക്കെ നീങ്ങിയിടുമജ്ഞാനമർത്ഥതം ചിത്തം ഭവാങ്കലുറയ്ക്കായാലും അതിഭക്തിയോടെ രാമരാമേതി സാദരം ചൊല്ലുന്നവന് ദുരിതങ്ങൾ വയേറ്റു നല്ലനായറ്റം വിശുദ്ധനാം നിർണയം മറ്റവനെങ്കിലും ബ്രഹ്മജ്ഞനെങ്കിലും സദ്യോ വിമുക്തമാം നാമജപത്തിനാൽ ശത്രുശയത്തിലും ദാരസുഖത്തിലും ചിത്തേ ഒരാഗ്രഹമില്ലെനിക്കേതുമേ ഭക്തിയൊഴിഞ്ഞു മറ്റൊന്നുമേ വേണ്ടിയില്ല മുക്തി വരുവാൻ മുഴുതാതെയാമതേ തൽപാദഭക്തി മാർഗോപദേശം കൊണ്ടു മൽപാപമൽപാടയ ത്രിലോകീപതേ ശത്രു മധ്യസ്ഥമിത്രാദി വേദഭ്രമം ചിത്രത്തിൽ നഷ്ടമായി വന്നതു ഭൂപതേ തൽപാദപത്മാവലോകനം കൊണ്ടെനിക്കുൾ ഉൽപ്പന്നമായി കേവലജ്ഞാനവും പുത്രധാരാതി സംബന്ധമല്ലാത്തവ ശക്തിയാമായ പ്രഭാവത്തിലേൽപ്പതേ തൽപാദ പങ്കജത്തിങ്കൽ ഉറക്കണം എപ്പോഴും മുക്കാമെനിക്കുരമാവതേ തൊന്നാമ സങ്കീർത്തന പ്രിയയാകണമെന്നുടേ വാസത നാണമെന്നേക ചരണപോരുങ്ങളിൽ എപ്പോഴും അച്ഛനന്റെ ഗായിക കരങ്ങളാൽ നിന്നുടെ ചാരുരൂപങ്ങൾ കാണാൻ വരിക എന്നുടെ കണ്ണുകൾ കൊണ്ടു നിരന്തരം കർണങ്ങൾ കൊണ്ട് കേൾക്കാൻ വരേണം സദാ നിന്നുടെ ചാരുലരിതം തരാപതേ മത്സരണദ്വയം സഞ്ചരിച്ചിടണം അച്യുത ക്ഷേത്രങ്ങൾ തോറും രഘുപതേ തൽപാദകാംസു തീർത്ഥങ്ങളേക്കാകേണം എപ്പോഴും അംഗങ്ങൾ കൊണ്ടു ജഗൽപതേ ഭക്ത നമസ്കരിക്കായി വരേണം മുഹുരുത്തമാകം കൊണ്ടു നിത്യം പകൽപദം ചിത്തം പുകഴ്ത്തുന്ന സുഗ്രീവിനെ രാഘവൻ ചിത്തം കൊടുത്തു പിടിച്ചു പുൽകീടിനാൻ അംഗസംഗം കൊണ്ട് കന്മഷം വേരറ്റ് മംഗലാത്മാവായ സുഗ്രീവനെ തഥാ മായാതത്ര മോഹിപ്പിച്ചിന്ത നേരം കാര്യസിദ്ധിക്കു കരുണാജലനിധി